ചേട്ടാ അവിടെ എന്താ സംഭവിക്കുന്നേ? മാഡം കാനുങ്കോ സ്റ്റേ ദേർ, കീപ് എവരിവൺ സേഫ്. ഞാൻ അവിടെ പോയി നോക്കിയിട്ട് വന്നേക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൈരയുടെ അടുത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിലേ രംഗീലയും വരുണെന്ന് 2 മതിൽ മറികടക്കേണ്ടി വരും. നിനക്ക് ഈ ചുമര് ബ്രേക്ക് ചെയ്യാതെ മൈരയെ ടച്ച് ചെയ്യാൻ പോലും പറ്റില്ല. അയ്യോ, നമ്മൾ പറഞ്ഞ കീമാരൊക്കെ സീരിയസ് ആയിട്ട് എടുത്തല്ലോ. അയ്യോ, ആരെങ്കിലും രക്ഷിക്കണേ. അയ്യോ, ഓടി വരണേ. യുമാർ ഈ മതിൽ പെട്ടെന്ന് തന്നെ മറികടന്നല്ലോ.